എല്ലാ കൂട്ടുകാർക്കും കെറ്റെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാറ്റഗറി വണ്ണിൻ്റെയും ടുവിൻ്റെയും എക്സാം ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാറ്റഗറി വണ്ണിൻ്റെ സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്നാണ് എനിക്ക് വായിച്ചപ്പോൾ മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം എന്തോന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എളുപ്പമായിരുന്നു, എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. കാരണം ക്വസ്റ്റ്യൻസ് എല്ലാം ആപ്ലിക്കേഷൻ രീതിയിലായിരുന്നു, ഒന്നും ഡയറക്റ്റ് ആയിട്ടുള്ള ചെറിയ ക്വസ്റ്റ്യൻ അല്ലായിരുന്നു. എല്ലാം ഓരോ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യനിൽ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ എനിക്കൊരു ഡൗട്ടുള്ളത്, അത് നമുക്ക് പരീക്ഷ അതിൻ്റെ ആൻസർക്ക് വരുമ്പോൾ നോക്കാം. ബാക്കിയുള്ളതൊന്നും നമുക്ക് അത്രയും ഡൗട്ട് ഇല്ല, എല്ലാം കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് തന്നെയാണ്. അബിയും ബബിയും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കൂട്ടുകാരാണ്. അബി എന്ന് പറയുന്നത് ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പഠിക്കുന്നു. ബബിക്ക് ഇതേ ആശയങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയവും അധിക പിന്തുണയും ആവശ്യമായി വരുന്നു. ഏത് വികാസ തത്വമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്? ഇതേപോലെ തന്നെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്താണ്, രണ്ടുപേരും വ്യത്യസ്തരാണ്, ഇൻഡിവിജ്വൽ ഡിഫറൻസ് ആണ് അല്ലേ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. വികാസം വ്യക്തി വ്യത്യാസം പാലിക്കുന്നു. മെറിൻ ടീച്ചർ ചെടികളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്ത ശേഷം കുട്ടികളെ 5 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് സ്കൂൾ പൂന്തോട്ടത്തിലെ ചെടികൾ നിരീക്ഷിച്ച് പ്രത്യേകതകൾ മനസ്സിലാക്കാൻ അവസരം നൽകി. ടീച്ചർ വിവിധ കൂട്ടങ്ങളുടെ പ്രകടനം നിരീക്ഷിച്ചു. ടീച്ചർ ഈ പ്രവർത്തനം നൽകിയത്, അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്കൊരു ഡൗട്ടുണ്ട്, ഓൾ ദ എബോ ആവാം അല്ലെന്നുണ്ടെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ് പ്രൊമോട്ട് ചെയ്യാനാവാം. അപ്പോൾ പരീക്ഷ ഭവൻ്റെ ആൻസർക്ക് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണേ. വിമർശനാത്മക ബോധനം അല്ലെങ്കിൽ ക്രിട്ടിക്കൽ പെഡഗോജി ആശയപരമായിട്ട് ഊന്നൽ കൊടുക്കുന്ന എന്തിനാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. കുട്ടിക്ക് ലഭിക്കുന്ന കുറേ എക്സ്പീരിയൻസും അതുപോലെ അവബോധവും ഏറെ പ്രാധാന്യം അർഹിക്കുന്നു എന്നതിലാണ് ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, മെച്ചപ്പെട്ട പഠനം കുട്ടികളിൽ ഉറപ്പാക്കുന്നതിന് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ടീച്ചർക്ക് ആവശ്യം വേണ്ടത് എന്താണ്? മെച്ചപ്പെട്ട പഠനം ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം, അതുപോലെ ഒരു കണ്ടന്റ് നോളജ് ഉണ്ടായിരിക്കണം, വിവിധ വിനിമയ രീതികളെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കണം. എല്ലാം ശരിയാണ്, ഓൾ ദ എബോവ്. അടുത്ത ചോദ്യം, സ്മാൻ പഠിക്കാൻ വളരെ മിടുക്കനാണ്. 4x10 എന്ന് ചോദിച്ചാൽ ഉടനെ അവൻ ഉത്തരം പറയും 40 എന്ന്. പക്ഷേ ഒരു പേനയുടെ വില 40 എന്ന ഇതുപോലെ 4 പേനയുടെ വില എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം കാണാൻ സ്മാന് കഴിയുന്നില്ല. ഇതിന് കാരണം എന്താവാം? അവന് ഗുണനപ്പട്ടിക അറിയാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ വീട്ടിലാരും പഠനത്തെ സഹായിക്കാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ വഴിക്കണക്കുകളെ ഭയപ്പെടുന്നത് കൊണ്ടോ അല്ല. ക്ലാസ്സിൽ ടീച്ചർ ഇതുപോലത്തെ ഉള്ള പ്രാക്ടിക്കൽ പ്രോബ്ലംസ് പിന്നെന്താണ് സോൾവ് ചെയ്യുന്ന രീതി കുട്ടിക്ക് എന്താണ് വിശകലന വിധേയമാവുന്നില്ല. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. വീരു, ഇത്തവണ എല്ലാം വെറൈറ്റി പേരാണല്ലോ പരീക്ഷ കൊടുത്തിരിക്കുന്നത്. സ്വാൻ, വീരു, പണ്ടൊരു ഫെമിനെ ടീച്ചർ മാത്രമാണ് എപ്പോഴും പിടിയുന്നത്. ഇപ്പം എന്തായാലും വെറൈറ്റി പേരുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. വീരു എന്ന 6 ക്ലാസ്സുകാരൻ ചിത്രങ്ങൾ വരയ്ക്കുന്നതിലും കെട്ടിടങ്ങളുടെ മാതൃക ഉണ്ടാക്കുന്നതിലും അതീവ പ്രാഗൽഭ്യം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഗാർട്ട്നറുടെ ബഹുമുഖ ബുദ്ധിയുടെ വിവിധ രീതികൾ അനുസരിച്ച് ഏത് തരം ബുദ്ധിയാണ് ഇവൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്? ചിത്രങ്ങൾ വരയ്ക്കുന്നു, ആ ഒരു സ്പേസ് അവൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നു. ആ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് വിഷ്വൽ സ്പേഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആണ്, ദൃശ്യസ്ഥലപര ബുദ്ധി. കേരളത്തിൽ എലിമെൻ്ററി ലെവലിൽ കുട്ടികളെ വിലയിരുത്തലിന് ഉപയോഗിക്കുന്ന മൂല്യനിർണയ സമീപനം ഏതാണ്? ഏതാണ്? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ആണ് ഓപ്ഷൻ ഡി. അയാൻ എന്ന കുട്ടി ശിക്ഷയെ ഭയന്നാണ് അനുസരണ കാണിക്കുന്നത്. മുതിർന്നവരെ രക്ഷിതാക്കളെ ബഹുമാനിക്കണം എന്ന മൂല്യബോധമൊന്നും കുട്ടിയുടെ മനസ്സിലില്ല. അപ്പോൾ കോൾബർഗിൻ്റെ സാൻമാർഗിക വികാസത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് കുട്ടിയുള്ളത്? ഏതാണ്? പ്രീ കൺവെൻഷണൽ ലെവലാണ്, പൂർവ്വ യാഥാസ്ഥിതിക ഘട്ടം. ഒരു കൂട്ടത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹ്യ ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്ന് കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് സോഷ്യോമെട്രി അല്ലെങ്കിൽ സാമൂഹ്യമിതി, ഓപ്ഷൻ സി. അടുത്തത്, ഡിസ്ലെക്സിയ എന്നത് പ്രധാനമായും ഏത് പരിമിതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് ഏതാണ്? വായിക്കുന്നത് അല്ലേ, വായനാ വൈകല്യമാണ്, റീഡിംഗ് ഡിസോർഡർ. ശേഖർ അടങ്ങിയിരിക്കാത്ത ഒരു പ്രകൃതക്കാരനാണ്. അവൻ അധ്യാപകൻ്റെ വാക്കുകൾ ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല. ചിലപ്പോൾ ക്ലാസ് നടക്കുന്ന സമയം സീറ്റിൽ നിന്ന് മാറി നിന്ന് മറ്റു കുട്ടികളുടെ നേർക്ക് പേപ്പർ വിമാനം പറത്തും. ശേഖറിൻ്റെ എന്ത് പ്രശ്നത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്? നമ്മൾ പറയും കുരുത്തക്കേടാണെന്നല്ലേ. അപ്പോൾ സൈക്കോളജി പരമായിട്ട് പറഞ്ഞ ഇതെന്താണ്? അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ ആണ് ഓപ്ഷൻ ഡി. ബുദ്ധിയുമായിട്ട് ബന്ധപ്പെടുത്തി ചാൾസ് സ്പിയർമാൻ്റെ ദ്വിഘടക സിദ്ധാന്തം അല്ലെങ്കിൽ 2-ഫാക്ടർ തിയറിയുടെ 2 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ജനറൽ ഫാക്ടറും ഒന്ന് സ്പെസിഫിക് ഫാക്ടറുമാണ്, ഓപ്ഷൻ ബി ആണ്, ജി ഫാക്ടറും എസ് ഫാക്ടറും.
താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നതിൽ സർഗാത്മകത അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുടെ അടിസ്ഥാന ഘടകം അല്ലാത്തത് ഏതെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഗുഡ് ഹാൻഡ് റൈറ്റിംഗ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആക്ടിവിറ്റി ഫോർ ഗിഫ്റ്റഡ് സ്റ്റുഡൻസ്? പ്രതിഭാധനായ കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രവർത്തനം ഏതാണ്? ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഏതാണ് അതിൻ്റെ അകത്ത് വെറൈറ്റി? അധ്യാപകർ കൊടുക്കുന്ന നോട്ടുകൾ തെറ്റുകൂടാതെ കുട്ടികളെല്ലാം എഴുതും അല്ലേ? ഒരുവിധം കുട്ടികൾ എഴുതും. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളും കുട്ടികൾ ചെയ്യുന്നതാണ്. ക്ലാസ് ലീഡർ എന്ന നിലയ്ക്കുള്ള കൃത്യങ്ങൾ നിർവഹിക്കുന്നതും മിക്ക കുട്ടികളും ചെയ്യുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ സി നോക്കിക്കേ. പാഠപുസ്തകത്തിലെ മലയാളം പദ്യത്തിന് നാടകീകരണം നടത്തി സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നു. അതൊരു വെറൈറ്റി അല്ലേ? അപ്പോൾ അത് ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. നമ്മുടെ തലച്ചോറിൻ്റെ ഏത് ഭാഗമാണ് ചലനത്തെ നിയന്ത്രിക്കുന്നത്? ഏതാണ്? സെറിബെല്ലോ ആണ്, ഓപ്ഷൻ സി. ആധുനികവും ഉദ്ഗ്രഥിതവുമായ അറിവിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ സ്കീമുകൾ സ്വാംശീകരണത്തിലൂടെയും സംസ്ഥാപനത്തിലൂടെയും സമയബന്ധിതമായി കുട്ടികളിൽ വർദ്ധിത അളവിൽ രൂപപ്പെടുന്നു. ഇവ രണ്ടും സന്തുലീകരണത്തിലുള്ള മാർഗങ്ങളാണ്. അപ്പോൾ ഇവിടെ അസിമിലേഷൻ അക്കോമഡേഷൻ സ്കീമ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ആരുമായി ബന്ധപ്പെട്ടയാണ്? പിയാഷയാണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം നോക്കിക്കേ. മനുവിന് അവൻ പ്രതീക്ഷിച്ച ജോലി കിട്ടിയില്ല. അപ്പോൾ ആ ഒരു മെൻ്റൽ സ്ട്രെസ് എന്തായാലും അവൻ്റെ ഉള്ളിലുണ്ടാവും അല്ലേ? അത് മറച്ചു വെക്കാനായിട്ട് അവൻ ആ ജോലിയുടെ ഭാരിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ചും വിഷമതകളെക്കുറിച്ചും ഒക്കെ വാചാലനാകുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡിഫൻസ് മെക്കാനിസം ഏതാണ്? ഏതാണ്? കിട്ടാത്ത മുന്തിരി പുളിക്കും അല്ലേ? റാഷണലൈസേഷൻ ആണ്, അല്ലെങ്കിൽ യുക്തീകരണം. അടുത്ത ചോദ്യം, ചില പാരൻസ് ഉണ്ടല്ലോ കുട്ടി ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കത്തില്ല. അവർക്ക് അപകടം പറ്റും അല്ലെങ്കിൽ അപായത്തിൽ പെടുമെന്ന് പേടിച്ച് അവരെ കൊണ്ട് ഒരു പ്രവൃത്തി സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. ഈ പാരൻസ് ആണ് ഇതെല്ലാം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇവിടെ കുട്ടിയിൽ വളർന്നു വരേണ്ട ഏതോ ഒരു ഗുണം അവിടെ തകർക്കപ്പെട്ടിരിക്കുമല്ലേ? അതേതാണ്? ലേണിംഗ് ബൈ ഡൂയിങ് അല്ലെങ്കിൽ പ്രവർത്തനത്തിലൂടെ പഠിക്കൽ, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളത് ഏതാണ്? ഏതാണ്? സെൽഫ് ആക്ച്വലൈസേഷൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരമാണ്, ഓപ്ഷൻ എ. ശിശുക്കളുടെ വികാരവുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഇതും മുമ്പ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. തെറ്റായിട്ടുള്ളത് വികാരങ്ങൾ സ്ഥിരമാണ് അല്ലെങ്കിൽ ഇമോഷൻസ് ആർ സ്റ്റേബിൾ എന്നുള്ളതാണ്, ഓപ്ഷൻ ഡി. സ്കൂൾ തുറന്ന ദിവസം തന്നെ അജിത ടീച്ചർ കുട്ടികളോട് അവരെക്കുറിച്ച് അഞ്ചോ അതിൽ കൂടുതലോ വാക്യങ്ങളിൽ എഴുതാൻ പറഞ്ഞു. ടീച്ചർ ഈ പ്രവർത്തനം നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. കുട്ടി കുട്ടിയുടെ സാമൂഹ്യ പശ്ചാത്തലം, കുട്ടിയുടെ പ്രവേശിത നിലവാരം എന്നിവ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം ലഭ്യമാക്കേണ്ടത് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഓഫ് ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ് എങ്ങനെയാണ്? സ്പെഷ്യൽ സ്കൂളുകളിൽ മാത്രമാണോ? അല്ല, അതായത് നോർമൽ സ്കൂളിൽ മറ്റ് കുട്ടികളോടൊപ്പം നോർമൽ അധ്യാപകരും അതുപോലെ തന്നെ സ്പെഷ്യൽ അധ്യാപകരെയും ഉപയോഗിച്ചിട്ടാണെന്നുള്ളതാണ് കറക്റ്റ് ആൻസർ, ഓപ്ഷൻ ഡി. സ്നേഹ ടീച്ചർ 5+3=8 എന്ന ആശയമായിട്ട് ബന്ധപ്പെടുത്തി വിവിധങ്ങളായിട്ടുള്ള ആക്ടിവിറ്റീസ് ക്ലാസ്സിൽ കൊടുത്തു. ഒടുവിൽ ഒരു കുട്ടി ചോദിച്ചു, എന്നാൽ 8-3 എന്ന് പറയുന്നത് 5 അല്ലേ ടീച്ചർ എന്ന് അല്ലേ? അപ്പം പിയാഷയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങൾ അനുസരിച്ച് മിയ ഇപ്പോൾ ഏത് ഘട്ടത്തിലാണുള്ളതെന്ന് ചോദിച്ചാൽ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിലാണ്, ഓപ്ഷൻ സി. മിലിക്ക് ഇംഗ്ലീഷ് പരീക്ഷയിൽ വളരെ താഴ്ന്ന ഗ്രേഡാണ് കിട്ടിയത്. അപ്പോൾ അവളുടെ ടീച്ചർ അവളെ നന്നായിട്ട് വിമർശിച്ചു, അതുപോലെ തന്നെ പാരൻസ് നന്നായിട്ട് വിമർശിച്ചു. അപ്പോൾ അതിനുശേഷം വരുന്ന ടെസ്റ്റുകളും പരീക്ഷകളും ഒക്കെ അവൾ വളരെ ആൻസൈറ്റിയോടെ അല്ലെങ്കിൽ ഉത്കണ്ഠയോടെയാണ് നേരിടുന്നത്. അപ്പോൾ നമ്മൾ തിയറീസ് ഓഫ് ലേണിംഗ് പഠിച്ചില്ലേ? അപ്പോൾ ഇതുമായി കണക്ട് ചെയ്ത് ഏതാണ് അതിന് എക്സാമ്പിളായിട്ട് വരുന്നതെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? സ്കിന്നേഴ്സ് ഓപ്പറൻ കണ്ടീഷനിങ് ആണ്, ഓപ്ഷൻ ബി. ബ്രൂണറുടെ വാക്കുകൾ പ്രകാരം വൈജ്ഞാനിക വികാസത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിൽ ആശയരൂപീകരണം നടക്കുന്നത് 3 ഘട്ടങ്ങളിലൂടെയാണ്. അതിൽ ആദ്യത്തെ ഘട്ടം പ്രവർത്തനഘട്ടമാണ്, രണ്ടാമത്തെ ബിംബനഘട്ടമാണ്, മൂന്നാമത്തത് ഏതാണ്? പ്രതിരൂപാത്മക ഘട്ടം അല്ലെങ്കിൽ സിംബോളിക് സ്റ്റേജ് ആണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, നാണം അഹങ്കാരം എന്നീ അവസ്ഥകൾ രൂപപ്പെടുന്നത് വികാസത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ്? ഏതാണ്? അഡോളസൻസ് ആണ്, ഓപ്ഷൻ സി. നാം യഥാർത്ഥത്തിൽ ഭാഷ പഠിക്കുകയല്ല, ഭാഷാ വ്യാകരണം മനസ്സിൽ വളരുകയാണ്. അതാണ് സാർവലൗകിക ഭാഷാ വ്യാകരണം എന്ന് സൂചിപ്പിച്ചതാരാണ്? നമുക്കറിയാം, നോം ചോംസ്കി ആണ്, ഓപ്ഷൻ സി. അരുണിൻ്റെ ബുദ്ധിമാനം അല്ലെങ്കിൽ ഐക്യു എന്ന് പറയുന്നത് 120 ആണ്. അവൻ്റെ കാലിക വയസ്സ് 15 ആയ മാനസിക വയസ്സ് എത്രയാണ്? അപ്പം ഐക്യു ഈസ് ഈക്വൽ ടു MA / CA × 100 എന്നാണ് അല്ലേ? MA അവിടെ ഐക്യു ആണ് തന്നിരിക്കുന്നത്, 120.
പിന്നെ എന്താണ് കാലിക വയസ്സ് അല്ലെങ്കിൽ സി എ ആണ് 15 തന്നിരിക്കുന്നത്. അപ്പോൾ എം എ ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ള മാനസിക വയസ്സ്. അപ്പോൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് ആൻസർ കിട്ടുന്നത്? 18 ആൻസർ, ഓപ്ഷൻ സി. പഠനത്തിലൂടെ നേടിയ ആശയങ്ങളും ധാരണകളും സ്വയം വിമർശനാത്മകമായി പരിശോധിക്കുകയും മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു വിലയിരുത്തൽ രീതിയുണ്ട്. ഇതറിയപ്പെടുന്ന പേരെന്താണ്? അവിടെ സ്വയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് അസസ്മെൻറ്റ് ആസ് ലേണിംഗ് ആണ് ഓപ്ഷൻ എ, വിലയിരുത്തൽ തന്നെ പഠനം. അടുത്ത ചോദ്യം, 4 ക്ലാസ് ടീച്ചറായ ഫെമിന ടീച്ചർ, ഫെമിന ടീച്ചറിന് എന്തായാലും പരീക്ഷ പോകാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, ഇത്തവണയുണ്ട്. ഫെമിന ടീച്ചർ കുട്ടികളോട് പറയുകയാണ്, നിങ്ങളിൽ ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും ക്ലാസ് ലീഡർ പദവിയിലേക്ക് നിർദ്ദേശിക്കുക. ഓരോ ആഴ്ചയിലും ലീഡർ പദവിയിലുള്ളവരെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എന്തിനുദാഹരണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളെയും ടീച്ചർ പരിഗണിക്കുന്നുണ്ട്. റൊട്ടേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ഓരോ ആഴ്ച ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തന്നെ അവിടെ ഒരു ഇക്വാലിറ്റി അല്ലേ. അപ്പം ലിംഗസമത്വം അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റി, ഓപ്ഷൻ ഡി.